This is Tools Box Talk. Tools Box Talkന്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മൾ നോർമലായിട്ട് വീടുകളിൽ യൂസ് ചെയ്യാൻ പോകുന്ന ഒരു ഡ്രില്ലിംഗ് മെഷീൻ. സോ എല്ലാവരും വീട്ടിലും മാക്സിമം എല്ലാവരും യൂസ് ചെയ്യുന്ന മെഷീനാണ് ഡ്രില്ലിംഗ് മെഷീൻ. ഈ ഡ്രില്ലിംഗ് മെഷീൻ കൊണ്ട് പലതരത്തിലുള്ള ഉപകാരങ്ങൾ നമുക്കുണ്ട്. സോ എന്നിട്ടും നമുക്ക് ഈ ഡ്രില്ലിംഗ് മെഷീനിൽ ചിലവർക്ക് മാക്സിമം എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, എന്നാൽ അറിയാത്തവർക്ക് വേണ്ടിയുള്ള വീഡിയോ ആണ് ഇത്. സോ ഈ ഡ്രില്ലിംഗ് മെഷീനിൽ നമുക്ക് ഒരുപാട് ഫീച്ചേഴ്സുകളുണ്ട്. സോ ഇതിൽ കൊടുത്തിട്ടുണ്ടാകും ഒരു ഡ്രില്ലിങ് ഹാമറിൻ്റെ ഭാഗത്തുള്ളൊരു പൊസിഷൻ, ഇങ്ങനെ ഇങ്ങോട്ട് തിരിക്കുന്നൊരു പൊസിഷൻ. സെയിം ഇതേ നിങ്ങൾ ഇങ്ങോട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ ഈ റിവേഴ്സ്, ഫോർവേഡ്, സ്പീഡ് അഡ്ജസ്റ്റർ, കൺട്രോൾ, അങ്ങനത്തെ ഒരുപാട് പൊസിഷൻസ് ഉണ്ട്. ഇതൊക്കെ എന്തിനാണ്, ഇത് കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് യൂസ് ചെയ്തിട്ടില്ലെങ്കിൽ എന്താണ് സംഭവിക്കുക എന്നാണ് നമ്മൾ ടൂൾസ് ബോക്സ് വർക്കിലൂടെ ഇന്ന് നിങ്ങൾക്ക് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. വരും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. സോ നമ്മൾ നോർമലായിട്ട് ഒരു ഡ്രില്ലിംഗ് മെഷീൻ കൊണ്ട് എന്തൊക്കെയാണ് ചെയ്യുക എന്നാണ് നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത്. സോ നമ്മൾ സാധാരണ ഒരു ഡ്രില്ലിംഗ് മെഷീൻ വീടുകളിൽ യൂസ് ചെയ്യാൻ പോകുന്നത്, നമ്മൾ മേ ബി അതായത് ഒരു കോൺക്രീറ്റ് ബ്ലോക്കിന് വേണ്ടി, മീൻസ് നമ്മളൊരു കോൺക്രീറ്റ് യൂസ് ചെയ്യാം, മീൻസ് നമ്മുടെ ചുമരുകളൊക്കെ കോൺക്രീറ്റിന് വേണ്ടി ഞാൻ ഈ ഒരു ബ്ലോക്കാണ് യൂസ് ചെയ്യുന്നത്. ആകെ ഞങ്ങളുടെ സ്റ്റുഡിയോ ചെറുതായതുകൊണ്ട് അത് കുത്തി പൊളിക്കണ്ടായതുകൊണ്ടാണ് ഞാൻ ഈ ബ്ലോക്ക് യൂസ് ചെയ്യുന്നത്. സോ കോൺക്രീറ്റ് പർപ്പസ് എങ്ങനെ ചെയ്യാന്നുള്ളതിന് ഈ ഒരു ബ്ലോക്കും, പ്ലസ് വുഡൻ പർപ്പസ് നമ്മൾ വുഡുകളിലൊക്കെ ഡ്രിൽ ചെയ്യാൻ വേണ്ടിയിട്ട് കാണിക്കാൻ വേണ്ടിയിട്ട് അത് ഈ ഒരു വുഡൻ സ്ക്വയർ ബോക്സും, പിന്നെ ഈ വൈസിൽ നമ്മൾ ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു സ്റ്റീൽ ബ്ലോക്കുമാണ്. ഇങ്ങനെ 3 മെറ്റീരിയലുകളിലും നമ്മൾ ഇന്നത്തെ വീഡിയോ ടെസ്റ്റ് ചെയ്യാൻ പോകുന്നത്. സോ അതിനുവേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നതാണ് ഈ 2 ടൈപ്പ് ഓഫ് ഡ്രിൽ ബിറ്റ്സ്. സോ ഇതിനെക്കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഇത് വന്നിട്ട് ആക്ച്വലി നിങ്ങൾക്ക് ഈ ഹെഡ് കണ്ടാൽ മനസ്സിലാവും, ഇതൊരു ജസ്റ്റ് ഹാമർ പോലെ പരന്ന ഒരു ഫ്ലാറ്റ്. ഇങ്ങനെയുള്ള ബിറ്റുകളാണ് നമ്മൾ എന്തിനു ഉപയോഗിക്കേണ്ടത്, കോൺക്രീറ്റിലോ ചുമരുകളിലോ ഡ്രിൽ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യേണ്ടത് ഈ ബിറ്റുകളാണ്. സോ സെയിം ടൈം നമ്മൾ ഡ്രില്ലിംഗ് പിന്നെ ഒരു സ്റ്റീൽ ബ്ലോക്കിലോ അല്ലെങ്കിൽ ഒരു വുഡൻ ബ്ലോക്കിലോ ആണ് നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഈ ഹെഡ് നോക്കുള്ളൂ, ഇങ്ങനത്തെ ബിറ്റുകളാണ്. അത് മാക്സിമം ഇത് എല്ലാവർക്കും അറിയാം, പക്ഷെ അറിയാത്തവർക്ക് വേണ്ടിയാണ് പ്രത്യേകം പറയുകയാണിത്. സോ ഇങ്ങനത്തെ ബിറ്റുകൾ യൂസ് ചെയ്യുന്നത് നമ്മൾ എന്തിനാന്ന് വെച്ചാൽ വുഡുകളിലും ആൻഡ് സ്റ്റീൽ ബ്ലോക്കുകളും തുളക്കാൻ വേണ്ടിയാണ് ഇത് യൂസ് ചെയ്യുന്നത്. മാക്സിമം നമുക്ക് വീടുകളിൽ യൂസ് ചെയ്യുക ഇങ്ങനത്തെ മാഷനറി ബിറ്റുകൾ. സോ നമുക്ക് ഈ ഡ്രിൽ ബിറ്റ്സുകളും ഈ മെഷീനിൻ്റെ ഈ ഓപ്ഷനുകളും തെറ്റായ രീതിയിൽ യൂസ് ചെയ്താൽ എന്താ നടക്കാൻ പോകുന്നത്, കറക്റ്റായ രീതിയിൽ ചെയ്താൽ നമ്മൾ എന്താണ് നമുക്ക് സംഭവിക്കാൻ പോകുന്നത് നമുക്ക് നോക്കാം. വരൂ, നമുക്ക് ആദ്യം ഈ മാഷനറി ബിറ്റ് ഉപയോഗിച്ച് നമുക്ക് നമ്മളെ കോൺക്രീറ്റ് ബ്ലോക്ക് കറക്റ്റായിട്ടും ചെയ്തു നോക്കാം. അതേ സമയത്ത് നമ്മുടെ HSS മീൻസ് സ്റ്റീലിനും വുഡിനും യൂസ് ചെയ്യുന്ന ബിറ്റ് വെച്ചത് എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് രണ്ടും നോക്കാം. ഓക്കെ, സോ അതിനുവേണ്ടി ഞാൻ മാഷനറി ബിറ്റ് നമ്മുടെ ഡ്രില്ലിംഗ് മെഷീനിൽ ടൈറ്റ് ചെയ്യുകയാണ്. ടൈറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു. സോ ഇത് ഹാമറിങ് ഓപ്ഷനാണ്, ഇവിടെ ഉള്ളത് ഡ്രില്ലിംഗ് ഓപ്ഷനാണ്. ഇപ്പോൾ നമ്മുടെ ഈ മെഷീനിലുള്ളത് ഡ്രില്ലിങ്ങിൻ്റെ ഓപ്ഷനിലാണ് ഉള്ളത്. സോ നമ്മൾ ഇപ്പോൾ ചെയ്യാൻ പോകുന്നത് കോൺക്രീറ്റ് ബ്ലോക്കിലാണ്. സോ ഹാമർ ഓപ്ഷനിലേക്ക് മാറ്റിയിട്ട് അടുത്ത നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മെഷീനിൽ റിവേഴ്സിലാണോ ഇല്ല ഫോർവേഡിലാണോ. സോ ലെഫ്റ്റ് ഓർ റൈറ്റ് എന്നുണ്ടാകും, ഫോർവേഡ് റിവേഴ്സ്, അങ്ങനെ ചില മെഷീനുകളിൽ ഓരോ രീതിയിലായിരിക്കും. സോ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഫോർവേഡിൽ ഇടണം. ഫോർവേഡിൽ ഇട്ടിട്ട് ഇപ്പോൾ നമ്മൾ ഹാമർ ഓപ്ഷനിലാണ്. സോ നിങ്ങൾ കാണുന്ന നമ്മളിപ്പോൾ ഹാമറിങ് ഓപ്ഷൻ സോ നമ്മൾ ചെറിയൊരു പർപ്പസിന് വേണ്ടി ഡ്രില്ലിംഗ് മാത്രം ചെയ്തുകൊണ്ട് ജസ്റ്റ് നമ്മൾ നോക്കുക. ഇപ്പോൾ ഇതിൽ ചെയ്യുമ്പോൾ നമുക്ക് ഹാമറിങ് എങ്ങനെ വീഴുന്നു എന്നുള്ളത്. അടുത്തത് സെയിം ടൈം നമ്മൾ സെയിം കോൺക്രീറ്റ് ബിറ്റ് യൂസ് ചെയ്ത് ഞാൻ ഓപ്ഷൻ മാത്രം റിവേഴ്സിലാക്കുകയാണ്. അപ്പം എന്താ സംഭവിക്കുന്നത് കാണിച്ചു തരാം. ഇപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, ഈ പൊസിഷൻ നമ്മൾ റിവേഴ്സിലിട്ടിട്ട് ബിറ്റ് സെയിം ആയിട്ടും അതിൻ്റെ ഹോൾസ് വീണതും നമ്മൾ സെയിം ടൈമിൽ അത്ര തന്നെ നമ്മൾ ഫോർവേഡിൽ ഇട്ടിട്ട് കോൺക്രീറ്റ് ചെയ്തപ്പോൾ ഉള്ള ഡിഫറൻസ്. സോ ഇതാണ് നമ്മൾ ഫസ്റ്റ് ശ്രദ്ധിക്കേണ്ട കാര്യം. സെയിം നെക്സ്റ്റ് അടുത്തത് ഇപ്പോൾ നമ്മൾ ഈ കോൺക്രീറ്റിന് ഓപ്ഷനിലിട്ട് അടുത്തത് ബിറ്റ് ഇത് തന്നെയാണ് നമ്മൾ ഡ്രില്ലിംഗ് ഓപ്ഷനിൽ ഇട്ടിട്ട് സെയിം നമുക്ക് ചെയ്ത് നോക്കാം എന്താ നടക്കുന്നത് എന്നുള്ളത്.
ശ്രദ്ധിക്കണം, നമ്മൾ ഡ്രില്ലിംഗ് ഓപ്ഷനിൽ ഫോർവേഡിൽ ഇട്ടപ്പോൾ നമുക്ക് വന്ന പ്രൊവിഷൻ ഇതാണ്. സെയിം ഹാമറിംഗ് ഓപ്ഷനിൽ ഫോർവേഡ് ഇട്ടപ്പോൾ ഉള്ളത് ഇതാണ്. സോ ഇതാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞത്. നിങ്ങൾ എത്ര തന്നെ നല്ല മെഷീൻ വാങ്ങിയാലും കറക്റ്റ് ഓപ്ഷനിൽ ഇട്ടിട്ടില്ലെങ്കിൽ നടക്കാൻ പോകുന്നതാണ്. നിങ്ങൾ വെറുതെ ഇട്ട് കറക്കിക്കൊണ്ടിരിക്കണം, അത്രേ നടക്കുള്ളൂ, വേറെ ഒന്നും നമുക്ക് നടക്കില്ല. സോ അടുത്ത നമുക്ക് സ്റ്റീലിലേക്ക് പോകാം. അടുത്തത് നമ്മൾ നെക്സ്റ്റ് ചെയ്യാൻ പോകുന്നത് സെയിം നമ്മൾ ഈ കോൺക്രീറ്റിൽ തുളക്കാൻ യൂസ് ചെയ്ത ബിറ്റ് കൊണ്ട് വുഡിലോ അല്ലെങ്കിൽ സ്റ്റീലിലോ ചെയ്താൽ എന്താ സംഭവിക്കുന്നതെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സോ ജസ്റ്റ് ഒരു കാണാം. ഒന്നും സംഭവിക്കില്ല, അത് അങ്ങനെ കറങ്ങും, അത്രേ നടക്കുള്ളൂ, പറഞ്ഞ പോലെ. ഓക്കെ, അടുത്തത് സെയിം നമ്മൾ അതേ വുഡിന്റെ സെയിം കോൺക്രീറ്റ് ബിറ്റ് കൊണ്ട് സ്റ്റീലിൽ തുളച്ചാൽ എന്താ സംഭവിക്കാൻ പോകുന്നുള്ളത്. പമ്പരം കറങ്ങുന്ന പോലെ കറക്കം മാത്രമേ ഉണ്ടാവുള്ളൂ. നമ്മൾ രാവിലെ വരെ അടിച്ചു കഴിഞ്ഞാൽ അങ്ങനെ തന്നെ നടക്കുകയുള്ളൂ. സോ പ്രോപ്പറായിട്ട് അടുത്ത് നമുക്ക് ഡ്രില്ല് മാറ്റിയിട്ട് ഡ്രിൽ ബിറ്റ് നമുക്ക് കോൺക്രീറ്റിന് ബദലായിട്ട് അടുത്ത് HSS ബിറ്റ് കൊണ്ട് ഇതെങ്ങനെ തുളക്കാന്നുള്ളത് കാണിച്ചു തരാം. അതുകൊണ്ട് നമ്മൾ കോൺക്രീറ്റ് തുളക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത് നമുക്ക് കീഴിൽ കാണാം. സോ നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ ഡ്രിൽ ബിറ്റ് മാറ്റി വുഡിനും നമ്മൾ സ്റ്റീലിനും ഒരേ ബിറ്റാണ് യൂസ് ചെയ്യാൻ പോകുന്നത്. സോ അത് ആദ്യം കറക്റ്റായിട്ട് ചെയ്യുക എങ്ങനെയെന്നുള്ളത് ആദ്യം കാണിച്ചു തരാം. സോ നമ്മളിത് ഈ ഡ്രില്ലിങ്ങിൻ്റെ ഓപ്ഷനിൽ ഇട്ടിട്ട് ഫോർവേഡ് ലെഫ്റ്റ് റൈറ്റ് ഓപ്ഷനിലേക്ക് മാറ്റി നമ്മൾ ആദ്യം വുഡ് തുളക്കാൻ പോവുകയാണ്. അത് ഈസി ആയിട്ട് തുളച്ച് കയറി, മനസ്സിലായില്ലേ? അടുത്ത സെയിം ടൈം നമ്മൾ അടുത്തത് സ്റ്റീലിൻ്റെ ആക്ച്വലി കൂളൻ്റ് ചെയ്യണം. സോ നമ്മൾ അടുത്തത് കൂളൻ്റ് ഓയിൽ യൂസ് ചെയ്തിട്ട് മെറ്റൽ കൊണ്ട് സ്റ്റീലിൽ എങ്ങനെ തുളക്കാൻ കറക്റ്റ് ഓപ്ഷൻ കണ്ടോളി. ഡ്രില്ലിംഗ് ഓപ്ഷൻ റൈറ്റ് സൈഡ് ആയിലേക്ക് മാറ്റിയിട്ട് നമ്മൾ എങ്ങനെ ചെയ്യാൻ പോകുന്നുള്ളതാണ് നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. സോ വീഡിയോ ആണെങ്കിൽ കൂളൻ്റ് യൂസ് ചെയ്തിട്ട് എങ്ങനെ ഹോൾസ് ഇട്ടു മീൻസ് നമ്മൾ ആ ഓപ്ഷനിൽ കറക്റ്റ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഇടാൻ പറ്റുള്ളൂ. ഓക്കെ, സെയിം ടൈം നമ്മൾ അടുത്തത് ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഇത് ഈ ഒരു ഹാമറിൻ്റെ ഓപ്ഷനിൽ മാറ്റിയിട്ട് സെയിം റിവേഴ്സിൽ ഇടുമ്പോൾ എന്താ നടക്കുന്നുള്ള അതും കാണിച്ചു തരാം നിങ്ങൾക്ക്. അവിടെ ഒരു പ്രൊസിഷൻ കൂടി ആവില്ല, അത് കറക്റ്റ് ജമ്പ് മാത്രമേ ആവുള്ളൂ. സോ ഇതാണ് നമ്മൾ ഡ്രില്ലിംഗ് മെഷീനിൽ ഹാമർ ഇട്ട് കഴിഞ്ഞാൽ നടക്കാൻ പോകുന്നത്. സോ നിങ്ങൾക്ക് ഇത് ക്ലിയർ ആയിട്ട് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അടുത്ത് നമ്മൾ അതായത് വുഡിലേക്ക് നമ്മൾ ഈ ഹാമർ ഓപ്ഷൻ മാറ്റിയിട്ട് വുഡിലിടുമ്പോൾ എന്താ സംഭവിക്കാൻ പോകുന്നത് നോക്കാം. അവിടെ എന്താണോ സംഭവിച്ചത്, നമ്മൾ സ്റ്റീലിൽ എന്താ സംഭവിച്ചത് അത് തന്നെയാണ് ഇതിൽ നടക്കുക. ഒന്നും ആവില്ല, കുറേ നേരം കറങ്ങിക്കൊണ്ടിരിക്കും. സോ നമ്മളിപ്പോൾ ഇന്ന് കാണിച്ച വീഡിയോകളിലെ എല്ലാം നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഈ ഡ്രില്ലിംഗ് മെഷീനിൽ ഹാമറിങ് എന്തിനാണ്, ഡ്രില്ലിംഗ് ഓപ്ഷൻ എന്തിനാണ്, റിവേഴ്സ് ഫോർവേഡ്, അതുപോലെ തന്നെ HSSൻ്റെ ബിറ്റും മാഷനറി ബിറ്റും എന്തിനാണ് യൂസ് ചെയ്യുന്നത് കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. സോ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവായി തോന്നിയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലത്തെ ഇതേപോലത്തെ ഒരു പുതിയ വീഡിയോയുമായി നിങ്ങൾക്ക് മുമ്പിൽ വരുന്നവരെ നന്ദി, നമസ്കാരം.